കഴിഞ്ഞ ദിവസമാണ് പെരുമ്പാവൂർ അനസ് എന്ന ഗുണ്ടാ നേതാവിന്റെ ഇടപെടലുകളും കള്ള പാസ്പോർട്ടിൽ വിദേശത്തേക്ക് കടന്ന് നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങളും അടക്കം ന്യൂസ് 18 പുറത്തുവിട്ടത്. അതൊരു തുടർച്ചയായി ഈ അനസിന് പങ്കാളിത്തമുള്ള വ്യവസായ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിരവധി സിനിമാ താരങ്ങൾ പങ്കെടുത്തിരുന്നു. ആ സിനിമാ താരങ്ങളിൽ പ്രമുഖനാണ് സിനിമാ നടൻ വിനയ് ഫോർട്ട്. ഈ വിഷയത്തിൽ വിനയ് ഫോർട്ടുമായി ഞങ്ങൾ സംസാരിച്ചു. നടൻ വിനയ് ഫോർട്ട് ന്യൂസ് 18നോട് പറഞ്ഞത് പെരുമ്പാവൂർ അനസിനെ തനിക്ക് അറിയില്ല, തനിക്ക് ഈ പരിപാടിയിൽ പങ്കെടുത്തതിൽ ജാഗ്രത കുറവുണ്ടായി, ആ സ്ഥാപനത്തെക്കുറിച്ചും ഉടമയെക്കുറിച്ചും അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം തനിക്കുണ്ടായിരുന്നു. ദുബായിലെ ലീഗൽ ഫേമിൻ്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാണ് തന്നെ ആ പരിപാടിക്ക് ക്ഷണിച്ചത്. ദുബായിലെ പല പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു എന്നുമാണ് വിനയ് ഫോർട്ട് ഈ വിഷയത്തിൽ നൽകുന്ന വിശദീകരണം. തനിക്കിതിൽ പങ്കാളിത്തമില്ല, തനിക്ക് ജാഗ്രത കുറവുണ്ടായി എന്ന് തന്നെ വിനയ് ഫോർട്ട് സ്ഥിരീകരിക്കുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. ഞാൻ ഈ മറ്റേ ദുബായിലുള്ള ടൈമിന് ഈ പറയുന്ന പോലെ അവിടെ ഒരു പരിപാടി നടക്കുന്നൊന്നു വരാൻ പറഞ്ഞിട്ട് നമ്മുടെ ഈ മാനേജ്മെന്റ് പിള്ളേര് പിന്നെ എനിക്ക് അതിനെ കുറിച്ചിട്ട് ഒന്നും അറിഞ്ഞുകൂടാ. എന്നിപ്പോ കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞപ്പോഴേ അറിയുന്ന ഇങ്ങനത്തെ വിഷയങ്ങൾ, എനിക്ക് പറയുന്ന വ്യക്തിനെ ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷെ ഈ പറയുന്ന പോലെ നമ്മൾ കുറച്ചുകൂടെ അന്വേഷിക്കുക എന്ന് പറയുന്ന റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു, അത് പറ്റിയില്ല. എനിക്ക് അറിയാനേ പാടില്ല. എന്നോട് പറഞ്ഞ ലീഗൽ ഫേം, അതായത് ഇപ്പോ ദുബായിലേക്ക് നമ്മളുള്ളപ്പോ നമ്മുടെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനോ അങ്ങനെ എന്തെങ്കിലും ലീഗൽ ആ ഫേം അങ്ങനെയായിരുന്നു, അതിന്റെ ഒരു അഷുറൻസ് അല്ല ഞാൻ പോയത്. ലീഗൽ ഫേം സ്പെസിഫിക്കലി ഞാൻ ചോദിച്ചു എന്താ പരിപാടി എന്നുള്ളത്. അപ്പൊ ആളുകൾക്ക് ഈ പറയുന്ന പോലെയുള്ള ഈ അതായത് മറ്റേ അവിടെ നമുക്ക് എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുന്ന ഒരു ഫേമാണ്, അവിടെ ഇത്ര ഇത്ര ആളുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ പറയുന്ന വേറെ ഇപ്പൊ നമുക്ക് അടുത്ത് പരിചയമുള്ള സുഹൃത്തുക്കളൊക്കെ വരുന്നുണ്ട് എന്നുള്ള തരത്തിൽ പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ ഒരു ഇപ്പൊ അങ്ങനെ ഒരു പോയതാണ്. പിന്നെ അതിന്റെ വേറെ ഞാൻ ഇതിന്റെ വേറെ കോഴ്സ് അന്വേഷിച്ചില്ല. എനിക്ക് ഈ പറയുന്ന വ്യക്തിയെ എനിക്ക് നേരിട്ട് അറിയാനേ പാടില്ല. ആരുടെ സ്ഥാപനം അന്വേഷിച്ചില്ല? ഇല്ല, എന്നോട് ഒരു ലീഗൽ ഫേമിന്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചേ. അത് മാത്രമല്ല, ഈ നമ്മുടെ നമ്മള് നമുക്ക് ഭയങ്കര അടുത്തറിയുന്ന ആ ഭാഗത്തുള്ള ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണെന്ന് പറഞ്ഞു. ഞാൻ പോയപ്പോ അവരൊക്കെ ഉണ്ട് താനും അവിടെ. അപ്പോ അതിനെ കുറിച്ച് എനിക്ക് ഒരു ധാരണയില്ല. ഈ വ്യക്തി ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു, അത് ഇപ്പൊ പണി കിട്ടിയപ്പോ അല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞ ആളുകൾ വളരെ സ്പെസിഫിക്കലി പറഞ്ഞു ഇത് ലീഗൽ ഫേം ആണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇത് ഒരർത്ഥത്തില് മലയാളികളൊക്കെ കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആകുന്ന തരത്തിലുള്ള. ഇപ്പൊ പല ആളുകളും അവിടെ പാസ്പോർട്ട് ഇഷ്യൂസ് അങ്ങനെ, അപ്പൊ അങ്ങനത്തെ ആളുകളെ ഹെൽപ്പ് ചെയ്യുക, എന്ത് ഭയങ്കര റീസണബിൾ ആയിട്ട് ഈ വർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ള തരത്തിലുള്ള ഇൻഫർമേഷൻസ് ആയിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. വിനയ് ഫോർട്ടിന്റെ